मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वितं सावधूतं परिजनसक्तं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते सप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दं महन्नवमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरीशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय, गुरु महाराज की जय, अंताय गौर प्रेमानंदे हरे विभ हरे कृष्ण. ഒന്നാം സ്കന്ധം അധ്യായം 3 ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി യക്കർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഃ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഃ. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. 2 പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി കർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഃ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഃ. രണ്ടു മൂന്ന് പേർക്ക് ചൊല്ലാം. ആരൊക്കെയാണ് ചൊല്ലുന്നത്? സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
രാജി മാതാജി ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി കർത്തൂരജനസ്യ വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹ്യൽപദേഹേ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. കാണുന്നില്ലേ? സ്ക്രീനിൽ കാണുന്നില്ലേ? ഇല്ല, കിട്ടുന്നില്ല. പിന്നെ എന്നാ പിന്നെ നോക്കാം. അടുത്ത നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും. അടുത്തൊരു ശ്ലോകം കൂടി വരുമെന്നപ്പോ ചൊല്ലാം മാതാജിക്ക്. ഓക്കെ, ബിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി അകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹെൽപദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി കർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതീദേവി മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി കർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി കർത്തൃജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി കർത്തൃജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാണി കർമാണി കർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ ദേവഗുഹ്യാനി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അല്ലിയുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹെൽപദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി കർത്തൂര ജനസ്യ ജാം വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപദേഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഏവം അപ്രകാരം ജന്മാനി ജനനം, കർമാണി കർമ്മങ്ങൾ അഥവാ പ്രവർത്തനങ്ങൾ, ഹി നിശ്ചയമായും, അകർത്തു നിഷ്ക്രിയമായവന്റെ, അജനസ്യ ജനിക്കാത്തവന്റെ, ച വർണ്ണയന്തി വിവരിക്കുന്നു, സമ ഭൂതകാലത്തിൽ, കവയഃ പണ്ഡിതൻ, വേദഗുഹ്യാനി വേദങ്ങളാൽ അനാച്ഛാദനം ചെയ്യപ്പെടാത്ത, ഹൃൽപദേ ഹൃദയത്തിന്റെ അഥവാ ഭഗവാന്റെ വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മിണ്യനുമായ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വായിക്കുന്നത് സുവർണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവാനും ജീവാത്മാക്കളും അത്യന്താപേക്ഷിതമായി ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. ആകയാൽ ഇരുവരും ശാശ്വതരാണെന്ന് മാത്രമല്ല, അവർ ജനന മരണരഹിതരുമാണ്. അന്തരമെന്തെന്നാൽ ഭഗവാന്റെ ആവിർഭാവമെന്നും തിരോധാനമെന്നും അറിയപ്പെടുന്നവ ജീവാത്മാക്കളുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ജനനവും അനന്തരം മരണവും പുനരാവർത്തിക്കപ്പെടുന്ന ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയരാണ്. എന്നാൽ ജനനമെന്നും മരണമെന്നും അറിയപ്പെടുന്ന ഭഗവാന്റെ ആവിർഭാവവും തിരോധാനവും ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന ഫലമല്ല, നേരെ മറിച്ച് ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ പ്രദർശനം മാത്രമാണ്. ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മഹാമുനിമാരാൽ വർണ്ണിക്കപ്പെട്ടവയാണവ. ഭൗതിക ലോകത്തിൽ തന്റെ ജനനവും കർമ്മങ്ങളുമെല്ലാം അതീന്ദ്രിയങ്ങളാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉദ്ഘോഷിക്കുന്നു. മാത്രവുമല്ല, അവണ്ണ കർമ്മങ്ങളുടെ സ്മരണത്താൽ മാത്രം ഒരാൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം സാധ്യമാകുന്നു. അപ്രകാരം അവൻ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെടുകയും ചെയ്യുന്നു. അജൻ ജന്മമെടുക്കുന്നവനായി പ്രത്യക്ഷമാകുന്നുവെന്ന് ശ്രുതിയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. പരമോന്നതന് യാതൊന്നും തന്നെ നിർവഹിക്കേണ്ടതായിട്ടില്ല. എന്തെന്നാൽ അദ്ദേഹം അനന്തശക്തിമാനാണ്. സർവ്വതും അദ്ദേഹത്താൽ സ്വാഭാവികമായി യാന്ത്രികമെന്ന പോലെ നിർവഹിക്കപ്പെടുന്നു. പരമാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ആവിർഭാവവും തിരോധാനവും ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ വിഭിന്ന കർമ്മങ്ങൾ ഒക്കെ തന്നെയും വേദസാഹിത്യങ്ങൾക്ക് ദുർജേയങ്ങളാണ്. എന്നിരിക്കെ ബദ്ധാത്മാക്കളോടുള്ള പ്രത്യേക മമത പ്രകടിപ്പിക്കാനായി ഭഗവാൻ അവയൊക്കെ പ്രദർശിപ്പിക്കുന്നു. അങ്ങേയറ്റം സൗകര്യപ്രദവും ആസ്വാദ്യകരവുമായ ധ്യാനരൂപേണയുള്ള ബ്രഹ്മോപാസനയായ ഭഗവത് കർമ്മ കഥനാനുകൂല്യത്തെ നാം സദാ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. മുപ്പത്തി ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായിതം വിശ്വം മമോകലീലാ സൃജത്വവത്വത്തി ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിതം ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഗ്രതി ഷഡ്ഗുണേശഃ. സവായിദം വിശ്വമമോകലീലാ സവായിദം വിശ്വമമോകലീലഃ സൃജത്വവത്വത്തി ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ
षाडर्गिकं जिग्रति षड्गुणेशः स वा इदं विश्वम् अमोघलीलः सृजत्ववत्ति न सज्जतेऽस्मिन् भूतेषु चान्तर्हितात्मतन्द्रः षाड्वार्गिकं जिग्रति षड्गुणेशः स वा इदं विश्वममोघलीलः सृजत्ववत्ति न सज्जतेऽस्मिन् भूतेषु चान्तर्हितात्मतन्द्रः षड्वार्गिकं जिग्रति षड्गुणेशः. ഹരേ കൃഷ്ണ. രണ്ടു മൂന്ന് പേര് ചൊല്ലിക്കോളൂ. സുവർണ പ്രഭമതജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സവായിദം വിശ്വമമോഘലീലഃ സൃജത്യവത്യത്തി സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജിമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സവാ ഇദം വിശ്വ അമോഘലീലഃ സൃജന്ത്യവത്യന്തിന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിതാത്മതന്ത്രഃ ഷാഡർഗികം ജിഗ്രതി ഷഡ്ഗുണേശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സവായിദം വിശ്വമമോഘലീലഃ സൃജത്യവത്യത്തിന സഞ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. സവായിദം വിശ്വമമോഘലീലഃ സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിതാത്മതന്ത്രഃ ഷാഡർഹികം ജിഘ്രതി ഷഡ്ഗുണേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. സവാ ഇദം വിശ്വമമോഘലീലഃ സൃജത്യവത്യത്തി ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷാഡർഗികം ജിഘ്രതി ഷഡ്ഗുണേശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. നെറ്റ്വർക്ക് പ്രശ്നം. ഭാരതി അമ്മ മാതാജി ഇപ്പൊ കാണാവോ സ്ക്രീന്? കിട്ടുന്നുണ്ട്. ചൊല്ലിക്കോളൂ ഹരേ മാതാജി. കൃഷ്ണ പ്രഭുജി. സവായിദം വിശ്വം അമോഘലീല സജത്യവത്യത്തിന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്ര ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നോക്കാം. സ പരമപുരുഷൻ, വാ മാറി മാറി സംഭവിക്കുക, ഇതം ഈ വിശ്വം പ്രത്യക്ഷ പ്രപഞ്ചങ്ങൾ, അമോഘ ലീലഹ കുറ്റമറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ, സൃജതി സൃഷ്ടിക്കുന്നു, അവധിയത്തി സംരക്ഷിക്കുന്നതും ഉന്മൂലനം ചെയ്യുന്നതും, ന ഇല്ല, സജ്ജതെ സ്പർശിക്കുകയാൽ, അസ്മിൻ അവരിൽ, ഭൂതേഷു എല്ലാ ജീവാത്മാക്കളിലും, ച അന്തർഹിത ഹൃദയാന്തർവർത്തിയായി, ആത്മതന്ത്ര ആത്മസ്വതന്ത്രൻ, സത്വർഗികം അദ്ദേഹത്തിന്റെ ഭഗവാന്റെ സർവവിധ വിഭൂതികളാലും പ്രദാനം ചെയ്യപ്പെട്ട, ജിഗ്രതി പരിമണ ആസ്വാദനം പോലെ ഉപരിതല അനുബന്ധമായ, ഗുണ ഈശഃ ഷഡ് ഇന്ദ്രിയങ്ങളുടെയും അധിപൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഭഗവാൻ ഷഡേന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ് വിഭൂതികളാൽ പൂർണ്ണ അനന്ത ശക്തിമാനുമാകുന്നു. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യ
സ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ വസിക്കുന്നു. ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ നിവസിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. രാജി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള പരമവും പ്രധാനവുമായ അന്തരം ഭഗവാൻ സ്രഷ്ടാവും ജീവാത്മാക്കൾ സൃഷ്ടികളുമാണ് എന്നതാണ്. ഭഗവത് സൃഷ്ടിയിൽ യാതൊന്നും തന്നെ ശോചനീയമല്ലാത്തതിനാൽ ഇവിടെ ഭഗവാനെ അമോഘലീല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവത് സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വയം ആപത്തിൽ അകപ്പെടുന്നു. സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ ഷഡ്വിഭൂതികളാൽ സമ്പൂർണമായി പരിസേവിതനാകയാൽ ഭഗവാൻ സമസ്ത ഭൗതിക ക്ലേശങ്ങൾക്കും അതീന്ദ്രിയനാകുന്നു. ഇപ്രകാരം ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ അധിപനാകുന്നു. ഭൗതിക പ്രപഞ്ചത്തിലെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളെ വീണ്ടെടുക്കാൻ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സ്വയം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും കലോചിതമായി ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു എന്നു മാത്രമല്ല ഇത്തരം പ്രവർത്തനങ്ങൾ ഭഗവാനെ ലവലേശം ബാധിക്കുന്നില്ല. പരിമളം വമിപ്പിക്കുന്ന പദാർത്ഥവുമായി നേരിട്ട് സമ്പർക്കത്തിലേർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നതുപോലെ ഭഗവാൻ ഉപരിപ്ലവമായി മാത്രമേ ഈ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുന്നുള്ളൂ. ആകയാൽ സർവ്വവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ തന്നെയും അവൈദിക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടം. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരുമഹാരാജ് കി ജയ്. നിതായ പ്രമാനന്ദേ. ഹരേ ഹരി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ കുറിച്ച് വിശദീകരിക്കുന്ന ശ്ലോകങ്ങൾ തന്നെയാണ് ഇതൊക്കെ അല്ലെ, ഇനി വരുന്ന ശ്ലോകങ്ങളൊക്കെ. എന്താണ് ഭഗവാന്റെ, നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവത്ഗീത ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഭഗവാന്റെ ജന്മവും അല്ലെ, ആ ഭഗവാന്റെ അവതാരം അല്ലെ, പിന്നെന്താണ് ലീലകൾ, ഭഗവാന്റെ ലീലകളും അതൊക്കെ ദിവ്യമാണെന്നല്ലേ. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോവേ തത്വ അദ്ദേഹം പുനർജന്മനേതി മാമേതി സോർജന. നമ്മൾ പഠിച്ചല്ലേ ഭഗവാന്റെ ആ അവതാരം ലീലകൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പോലുള്ള നമ്മളൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ ജന്മം എടുക്കുന്നത്? നമ്മുടെ കർമ്മഫലം അനുസരിച്ചിട്ടാണ്. നമ്മൾ ഓരോരോ അമ്മയുടെ ഗർഭപാത്രത്തിൽ തള്ളപ്പെടുന്നതാണ് അല്ലെ. അത് നിർബന്ധിച്ച് നമ്മളെ ഫോഴ്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ കൊണ്ടുപോയി ഇടുന്നതാണ് അല്ലെ. എന്താണ് നമ്മുടെ ആ കർമ്മഫലമായിട്ട് അല്ലെ. അത് ഭഗവാൻ അങ്ങനെയാണോ? അല്ല അല്ലെ. ഭഗവാനെ ആരെ മാതാപിതാക്കളായിട്ട് സ്വീകരിക്കണം അല്ലെ, എവിടെ അവതരിക്കണം, ഇതൊക്കെ ഭഗവാനെ തീരുമാനിക്കാം അല്ലെ. നമ്മൾ അവതാരങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു. ഇനി എന്താണ് ആ കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. ഈ കലിയുഗത്തിന്റെ അവസാനത്തിൽ 4,32,000 വർഷങ്ങൾ കഴിയുമ്പോൾ കൽക്കിയായിട്ട് അവതരിക്കുന്നു. അതിനെ കുറിച്ചിട്ടും ഭഗവാൻ ഇപ്പോഴേ ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലെ. എന്താണ് ആ ശമ്പള ഗ്രാമത്തിൽ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുമെന്നുള്ളത് അല്ലെ. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ. നമ്മളെ കർമ്മഫലത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോരോ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇങ്ങനെ ജന്മം എടുത്തുകൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതിനൊക്കെ മോചനം, അതിൽ നിന്നൊക്കെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിന്റെ മോചനത്തിനായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ചും അല്ലെ, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നത് അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു, അങ്ങനെ എന്റെ ദിവ്യമായിട്ടുള്ള ആ
ലീലകളും അവതാരങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയാൽ എന്താണ് പിന്നീട് ഈ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരേണ്ടതില്ല അല്ലെ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു എന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു അല്ലെ. അപ്പോ നമ്മളെ പോലുള്ളതല്ല ഭഗവാന്റെ ജന്മവും എന്താണ്, നമ്മൾ ഭൗതിക ലോകത്തിലുള്ള നമ്മളൊക്കെ അല്ലെ ക്ഷണിക്കുന്നു, പിന്നെ കുറച്ചും എന്താണ് യുവാവുന്നു, വളരുന്നു, പിന്നീട് പരമ്പരയൊക്കെ നിലനിർത്തുന്നു, പിന്നീട് നശിക്കുന്ന ആ ശരീരം അല്ലെ. എന്നാൽ ഭഗവാന്റെ ആ ശരീരം എങ്ങനെയല്ല അല്ലെ, ഭഗവാനെ പഠിച്ചു, നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പോ അതിലെന്താണ് ആ അനേക വിസ്തരങ്ങളിൽ ഒരു ഭഗവാന്റെ പുരുഷ അവതാരമാണ് ആ കാരണോദകശായി വിഷ്ണു അല്ലെ. ആ കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തു നിന്നുമാണ് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത് അല്ലെ. ആ ബ്രഹ്മാണ്ടത്തില് വീണ്ടും എന്താണ് ഭഗവാൻ ഗർഭോദകശായി വിഷ്ണുവായിട്ട് അതിനൊക്കെ നിലനിർത്തി പോരുന്നു അല്ലെ. വീണ്ടും ആ ഗർഭോദകശായി വിഷ്ണു തന്നെ ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലാണ്, എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് വസിക്കുന്നു അല്ലെ. അങ്ങനെ എല്ലാറ്റിനെയും ഭഗവാൻ നിലനിർത്തി പോരുന്നു അല്ലെ. അപ്പൊ ഭഗവാന്റെ എന്താണ് ജന്മം എന്ന് പറയുന്നത് അത് നമ്മളെ മനുഷ്യന്മാരുടെ പോലെയല്ല അല്ലെ, അത് ദിവ്യമാണ്. പിന്നെ ഭഗവാന് മരണമില്ല അല്ലെ. ചില ആൾക്കാർ പറയും ഭഗവാന് മരണമുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അല്ലെ. ഭഗവാന്റേത് ഭൗതികമായിട്ടുള്ള ശരീരമല്ല അല്ലെ, സച്ചിദാനന്ദമയനാണ്. ബ്രഹ്മാവ് തന്നെ പറയുന്നല്ലേ, സച്ചിദാനന്ദ വിഗ്രഹ, ഭഗവാൻ സച്ചിദാനന്ദമയനാണ്. അപ്പൊ നമ്മളെ പോലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരമല്ല ഭഗവാന്റേത് അല്ലെ. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരം ഇവിടെ തന്നെ അത് നശിക്കുന്നു അല്ലെ. എന്നാൽ ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാനുമായിട്ട് ബന്ധിച്ചിട്ടുള്ള ഭഗവാന്റെ ലീലകളായാലും ഭഗവാന്റെ ശരീരമായാലും എല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് സച്ചിദാനന്ദമയനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാന് നാശമില്ല അല്ലെ. ഭഗവാൻ ഓരോ പർപ്പസിന് ഓരോരോ ഉദ്ദേശത്തിനായി അവതാര ഉദ്ദേശത്തിനായിട്ട് ഇവിടെ അവതരിക്കുന്നു അല്ലെ. അത് കഴിയുമ്പോൾ ഭഗവാൻ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു അല്ലെ. അപ്പോ അല്ലാതെ എന്താണ് സാധാരണ ആൾക്കാർ പറയും എന്താണ് മനുഷ്യനായിട്ട് അല്ലെ. ഭഗവത്ഗീത തന്നെ നമ്മൾ പഠിച്ചു, ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചു കഴിഞ്ഞാലും മൂഢന്മാരല്ലേ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്നു അല്ലെ. സാധാരണ മനുഷ്യനാണെങ്കിൽ ഭഗവാനെ ഇത്രയും ലീലകൾ ചെയ്യാൻ സാധിക്കും അല്ലെ. സാധാരണ ഒരു കുട്ടിക്ക് സാധിക്കുന്ന കാര്യമാണോ? അല്ല, ഒരു വലിയ എന്താണ് അത്രയും ഭാരം താങ്ങാൻ പറ്റുന്ന വലിയൊരാൾക്കാർക്കായി തന്നെ സാധിക്കാത്ത കാര്യങ്ങളാണ് ഭഗവാൻ ശിശുവായിട്ടുള്ളപ്പോൾ തന്നെ കാണിച്ചിട്ടുള്ളത് അല്ലെ. ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയുണ്ടായി അല്ലെ. 7 വയസ്സുള്ളപ്പോഴേ എന്താണ് തൻ്റെ ഇടത് കൈയുടെ ചെറുവിരലിന്റെ നഖത്തിന്റെ മുകളിലാണ് അല്ലെ അത്രയും നിസാരമായിട്ട് ഒരു കൂണൊക്കെ എടുത്തുയർത്തിയ പോലെയാണ് ആ ഗോവർദ്ധന പർവ്വതത്തെ 21 കിലോമീറ്ററോളം ചുറ്റളവുള്ള ആ വലിയ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തിട്ട് ഭഗവാൻ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു സാധാരണ കുട്ടിക്ക് സാധിക്കുന്ന കാര്യമാണോ ഇതൊന്നും അല്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ ലീലകളൊക്കെ അത് അതീന്ദ്രിയമാണ്, നമ്മുടെ ചിന്ത്യമാണ് അല്ലെ. നമ്മുടെ ബുദ്ധിയില് നമ്മുടെ ചിന്തയില് കണക്കുകൂട്ടാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഭഗവാന്റെ ശക്തിയും ഭഗവാന്റെ ലീലകളൊക്കെ. അപ്പൊ ഭഗവാന്റെ നമ്മുടെ നമ്മുടെ ആചാര്യന്മാരൊക്കെ അവരൊക്കെ ഇവിടെ വരുന്നതിന് ആവിർഭാവം എന്ന് പറയും അല്ലെ. നമ്മളെ പോലെ ജന്മം എന്നല്ല പറയും. ഭഗവാൻ ലീലകള് ചെയ്തിട്ട് തിരിച്ചു പോകുന്നു. അവിടെ നിത്യലീലകൾ നടക്കുന്നുണ്ട്. അതാണ് നിത്യലീല നടക്കുന്ന ഗോലോക വൃന്ദാവനത്തിന് എല്ലാ ലീലകളും എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് നിത്യലീലകൾ ഉണ്ട്. അപ്പൊ നമ്മുടെ ആചാര്യന്മാരൊക്കെ അവര് നിത്യലീലയിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ഭഗവാന്റെ നിത്യലീലയിൽ നിന്നാണ് അവരൊക്കെ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് കൃഷ്ണാബോധം നൽകാനായിട്ട്, അതിനൊക്കെ നമുക്ക് ഭഗവാന്റെ സന്ദേശങ്ങൾ നൽകാനൊക്കെ ആയിട്ടാണ് എല്ലാ ആചാര്യന്മാരും ഗുരുക്കന്മാരൊക്കെ വന്നിട്ടുള്ളത്. അവരെ തിരിച്ചിട്ട് എവിടെയാ പോകുന്നത്? ഭഗവാന്റെ ആ നിത്യലീലയിൽ തന്നെ അല്ലെ. അപ്പൊ ഇവിടെ നടന്നിട്ടുള്ള ആ ലീലകളൊക്കെ, വൃന്ദാവനത്തിലൊക്കെ നടന്നിട്ടുള്ള ലീലകളൊക്കെ ഇപ്പോഴും അവിടെ നടക്കുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളൊക്കെ ഇപ്പോഴും ഗോലോക വൃന്ദാവനത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഈ ഒരു ചെറിയ ബ്രഹ്മാണ്ടത്തിലുള്ള കാര്യമാണ് അല്ലെ. അങ്ങനെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. അവിടെയൊക്കെ ഭഗവാന്റെ ലീലകൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഭഗവാന്റെ അവതാരങ്ങൾ നടക്കുന്നുണ്ട്. ഭഗവാനെ അജൻ എന്ന് സംബോധന ചെയ്യുന്ന അല്ലെ. എന്താണ് ആ ജനനമില്ലാത്തവൻ അല്ലെ. ഭഗവാനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ ലീലകളുടെ ഭാഗമായിട്ട് ഇവിടെ ദേവകിക്കും വസുദേവരുമായിട്ട് പുത്രനായിട്ട് വരികയുണ്ടായി അല്ലെ. നമ്മൾ പഠിച്ചു അവരുടെ ആ ഭക്തന്മാരുടെ ആഗ്രഹം സഫലീകരിക്കാനായിട്ട്
ഒക്കെ ഗോലോക വൃന്ദാവനത്തിലുള്ള അതേ ഭഗവാൻ തന്നെ അവർക്ക് പുത്രനായിട്ട് വരികയുണ്ടായി അല്ലെ. ആ ഭഗവാനെ പോലെ ഒരു പുത്രൻ വേണമെന്ന് പറിച്ചല്ലേ. അപ്പൊ ഭഗവാനെ പോലെ വേറെ ആരുമില്ല അല്ലെ. മത്തപരതരനെ കിഞ്ചിതസ്തി ധനം ചെയ്യാ ഭഗവാൻ തന്നെ പറയുന്നു. എന്നെ പോലെയോ എനിക്കുപരിയായിട്ടോ യാതൊന്നുമില്ല അല്ലെ, ആരും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെ അവർക്ക് പുത്രനായിട്ട് വന്നു അല്ലെ. അപ്പോൾ അതൊക്കെ എന്താണ്, ഭഗവാനെ ആരെ മാതാപിതാക്കളായി തീരുമാനിക്കാം, അതൊക്കെ ഭഗവാന് തീരുമാനമെടുക്കാൻ പറ്റും അല്ലെ. നമുക്ക് കഴിയില്ല, നമ്മളൊക്കെ ബദ്ധ ജീവാത്മാക്കളാണ് അല്ലെ. നമ്മുടെ ആ കർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മൾ ഓരോരോ സ്ഥലത്ത് ജന്മം എടുക്കുന്നതാണ്. എന്നാൽ ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് ജന്മം അല്ലെ. നമ്മൾ പഠിച്ചു, ആ ഭഗവാൻ 4 കൈകളുടെ രൂപത്തോടെയാണ് ദേവകിക്കും വസുദേവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് അല്ലെ. ആ ദേവകി പറയുന്നതാണ്, അങ്ങേ ഈ രൂപത്തിലായി കഴിഞ്ഞാൽ കംസൻ വധിക്കും, അതുകൊണ്ട് അങ്ങേ ഒളിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ ശിശുവായിട്ട് രൂപം എടുക്കണം എന്ന് പറയുകയുണ്ടായി. അത് പ്രകാരമാണ് ഭഗവാൻ വീണ്ടും ഒരു കുട്ടിയുടെ രൂപം എടുക്കുകയുണ്ടായത്. ഭഗവാന്റെ ആ ലീലകളെക്കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ചൊന്നും ഭഗവാനിൽ വിശ്വാസമില്ലാത്ത സാധാരണ ആൾക്കാർക്ക്, അവർക്ക് അതൊക്കെ എന്താണ് ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കൂല അല്ലെ. അവരൊക്കെ ഊഹാപോഹം വെച്ചിട്ട് പലതും പറയുകയാണ് ചെയ്യുക അല്ലെ. അതുകൊണ്ടാണ് നമ്മുടെ ഒരു പ്രഭുപാദരും മറ്റുള്ള ആചാര്യന്മാരൊക്കെ പറയുന്നത് എന്താണ്, നമ്മൾ ആ പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് ഉള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കണം എന്നുള്ളത് അല്ലെ. അവർക്കറിയാം, അവർ നിത്യവും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട് യാതൊന്നും അല്ലെ ആഗ്രഹിക്കാതെയാണ് അവരൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. ശ്രീലപ്രഭുപാദർ പ്രത്യേകിച്ചു അല്ലെ. ശ്രീലപ്രഭുപാദർ യാതൊന്നും ആഗ്രഹിക്കാതെയാണ് 70ാമത്തെ വയസ്സിലും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയിട്ടാണ് അല്ലെ. വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. എന്നാൽ ഇന്ന് പണസമ്പാദനത്തിനായിട്ടും അതിനൊക്കെ ആയിട്ട് പലതരത്തിലും ഭഗവാന്റെ ലീലകളെയൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ വ്യാഖ്യാനിക്കുന്നു അല്ലെ. പ്രത്യേകിച്ചും ആ രാസലീലയെ കുറിച്ചൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വ്യാഖ്യാനിച്ചിട്ട് സാധാരണ ജനങ്ങളിൽ നിന്ന് കയ്യടി വാങ്ങാനായിട്ട് ശ്രമിക്കുന്നല്ലേ. എന്നാൽ അതൊക്കെ എന്താണ്, അതൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടും അല്ലെ. അവർ വിചാരിക്കും ഈ ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത് ഒരു സാധാരണ ഭൗതിക ലോകത്ത് നടക്കുന്ന സാധാരണ ആൾക്കാരുടെ പോലുള്ള ലീലകളാണ് അല്ലെ. എന്നാൽ ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. അപ്പോ അത് ഒരു സാധാരണ ഒരു എന്താ പറയാ, ഭഗവാന്റെ പൂർണ്ണമായിട്ടും ഭഗവാന് സറണ്ടറായിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാത്ത ഒരാൾക്ക് അതൊന്നും അത്ര കണ്ട് ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കില്ല അല്ലെ. അവർ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് അങ്ങനെ മറ്റുള്ളവരും തെറ്റിദ്ധരിപ്പിക്കപ്പെടും അല്ലെ. പ്രഭുപാദർ പറയുന്നു, നമ്മള് ആ രാസലീലയെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനും അതിനൊക്കെ നമ്മൾ പടിപടിയായിട്ട് 9 സ്കന്ധങ്ങൾ പഠിച്ച് അതിനുശേഷം നമ്മൾക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കാം എന്ന് പറയുന്നു. അങ്ങനെ എന്നാൽ മാത്രമേ നമുക്കത് പരിപൂർണമായിട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം എന്താണ്, ആൾക്കാരുടെ കയ്യടി നേടാനായിട്ട് ആദ്യം തന്നെ ഇവരൊക്കെ ഇതിനെക്കുറിച്ചൊക്കെയാണ് വിശദീകരിക്കുക. അപ്പോൾ അത് യഥാർത്ഥമായിട്ടുള്ള ശരിയായിട്ടുള്ള രീതിയല്ലെന്ന് പ്രഭുപാദൻ തന്നെ പറഞ്ഞു, ശ്രീമദ് ഭാഗവതൻ തന്നെ പറയുന്നു. പടിപടിയായിട്ട് നമ്മൾ ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കണം. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഭഗവാന്റെ ആരാധനയിലും മറ്റൊന്നും എന്താണ് അതിലേക്ക് നമ്മൾ എടുത്തു ചാടരുത് എന്ന് പറയും. ഇവിടെ ഭഗവാന്റെ ആ സത്കഥകൾ അല്ലെ, അത് നമുക്ക് എന്താണ് ഭഗവത് കർമ്മ കഥാനുകൂല്യത്തെ നാം സദാ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം അല്ലെ. ഭഗവാന്റെ ആ സത്കഥകൾ അല്ലെ, അതാണ് ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ട് ഭഗവാനും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുമായിട്ടുള്ള ലീലകളെ കുറിച്ചൊക്കെ അല്ലെ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ദിവസം കേൾക്കുക, അതൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. മുപ്പത്തി 6ാമത്തെ ശ്ലോകത്തിലും അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് വിവരിക്കുന്നത് തന്നെയാണ്. സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങൾ നിരക്കുന്ന ഭഗവാൻ ഷഡേന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ് വിഭൂതികളാൽ പൂർണ്ണ അനന്ത ശക്തിമാനുമാവുന്നു. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യസ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തവർത്തിയായി ഭഗവാൻ നിവാസിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ അധിപൻ ഭഗവാനാണ് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാനെ ഋഷി കേശൻ എന്ന് വിളിക്കുന്നത് അല്ലെ.
നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണം അല്ലെ. പിന്നെ ഭഗവാന്റെ ഷഡ് ഐശ്വര്യങ്ങൾ അല്ലെ, ഷഡ് വിഭൂതികൾ, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്തൊക്കെയാണ്? ഐശ്വര്യസ്യ സമഗ്രസ്യ വീരസ്യ യശസ്സ ശ്രിയോ ജ്ഞാന വൈരാഗ്യോ ചൈവ ശരണം ഭഗം ഇതി ഗണ അല്ലെ. ഭഗവാൻ എന്നുള്ളതിന് ആ പരാശര മുനി നൽകുന്ന നിർവചനം അല്ലെ, എല്ലാ വിധത്തിലും ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ് അല്ലെ. സമ്പത്ത്, സൗന്ദര്യം, ശക്തി, ജ്ഞാനം, യശസ് അല്ലെ, പിന്നെ വൈരാഗ്യം, ഇതൊക്കെ ഉണ്ടെങ്കിലും അതിനോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല അല്ലെ. ഇത് എന്താണ് ഭഗവാനിലാണ് പൂർണ്ണമായിട്ടും, ശ്രീകൃഷ്ണ ഭഗവാനിലാണ് പരിപൂർണമായിട്ടും ഉള്ളത് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് തന്നെ വിളിക്കുന്നത് അല്ലെ. ഭഗവാന്റെ ഒരു ചെറിയ വിസ്തരണം മാത്രമാണ് അല്ലെ ഭഗവാന്റെ പുരുഷാധാരമായിട്ടുള്ള ആ കാരണോദകശായി വിഷ്ണുവും ഗർഭോദകശായി വിഷ്ണുവും അല്ലെ, ക്ഷീരോദകശായി വിഷ്ണു എന്നൊക്കെ പറയുന്നത് അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ ചെറിയൊരു വിസ്തരണം മാത്രമാണ് അല്ലെ. അവരൊക്കെയാണ് എന്താണ് എല്ലാ സമസ്ത പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് ഭഗവാൻ തന്നെ. ഭഗവാന്റെ ഗുണാവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലേ, ഗുണാവതാരങ്ങൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ടുള്ള ഗുണാവതാരങ്ങൾ അല്ലെ. ഇവരാണ് ഇതൊക്കെ നിർത്തിപ്പോരുന്നത് അല്ലെ. എല്ലാം എന്താണ് ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് അല്ലെ. ഭഗവാൻ അവരെ ഓരോരാളെയും ഓരോ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് നിയമിച്ചിരിക്കുന്നു അല്ലെ. എന്നാൽ എല്ലാറ്റിൻ്റെയും നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അനേക കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ നമ്മൾ പറഞ്ഞല്ലേ, ആ കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിനും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു അല്ലെ. അപ്പോ അതൊക്കെ ആ മഹാവിഷ്ണുവിന്റെ ഓരോ ശ്വാസത്തിലും ഉച്ഛ്വാസത്തിലും അതൊക്കെ ഉൾവലിയും പിന്നീട് വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഇതേ ഭഗവാൻ തന്നെ ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് അല്ലെ, 4 കൈകളോട് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടും വസിക്കുന്നുണ്ട് അല്ലെ. അപ്പോ എല്ലായിടത്തും ഭഗവാൻ അതാണ്. ഒരേ സമയം തന്നെ എല്ലായിടത്തും ഭഗവാന് പ്രത്യക്ഷപ്പെടാൻ എല്ലാറ്റിനും നിലനിർത്താനും സാധിക്കൂല. നാരദമുനി ദ്വാരകയിൽ പോയപ്പോൾ എന്താണ് ആ 16,108 കൊട്ടാരങ്ങളിലും ഭഗവാനെ കാണാൻ പറ്റി. ഓരോരോ പത്നിമാരുടെ അടുത്തും പോയപ്പോഴും അവിടെയൊക്കെ അവരുടെ കൊട്ടാരത്തിൽ പോയപ്പോഴൊക്കെ അവിടെ ഭഗവാൻ ഓരോ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. അങ്ങനെ ഓരോരോ സത്യഭാമ, രുക്മിണി ദേവി, അങ്ങനെ ഓരോരാളുടെ കൊട്ടാരത്തിൽ പോയ അവിടെയൊക്കെ 16,108 കൊട്ടാരങ്ങളിലും നാരദമുനിക്ക് ഭഗവാനെ കാണാനായി സാധിച്ചു അല്ലെ. അതേ ഭഗവാൻ തന്നെ സകല ജീവാത്മാക്കളുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടും വസിക്കുന്നു അല്ലെ. എല്ലാ സമസ്ത പ്രപഞ്ചങ്ങളെയും നിലനിർത്തിപ്പോരുന്നു, എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്യുന്നു അല്ലെ. അപ്പോ അതാണ് പറയുന്നത്, ഭഗവാന് മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ അതൊരു സാധാരണ മനുഷ്യനായിട്ട് കാണാൻ പാടില്ല അല്ലെ. മൂഢന്മാരാണ് അങ്ങനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കണക്കൂട്ടുന്നത്. എന്താ ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള പരമവും പ്രധാനമായ അന്തരം ഭഗവാൻ സൃഷ്ടാവും ജീവാത്മാക്കൾ സൃഷ്ടികളുമാണ് അല്ലെ. ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ് അല്ലെ. എന്നാല് ജീവാത്മാക്കളോ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് അല്ലെ. ഭഗവാനെ നിയന്ത്രിക്കാനായിട്ട് ആരുമില്ല അല്ലെ. അതാണ് ആ ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ ഗജേന്ദ്രൻ പറയുന്നു, നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ. എന്താണ് ഭഗവാൻ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ അല്ലെ. എന്നാല് ഭഗവാന്റെ ആ ആവിർഭാവത്തിനോ അതിനൊന്നും യാതൊരു കാരണവും നിഷ്കാരണായ, ഭഗവാന് യാതൊരു കാരണവും വേണ്ട ഭഗവാൻ അവതരിക്കാനും ഭഗവാൻ ലീലകൾ ചെയ്യാനല്ലോ വേറെ ആരുടെയും നിർദ്ദേശമൊന്നും കിട്ടിയിട്ട് വേണ്ട അല്ലെ. ഭഗവാൻ സ്വയം ചെയ്യുന്നതാണ് അല്ലെ. മറ്റുള്ളതൊക്കെ നമ്മുടെ എല്ലാറ്റിൻ്റെയും കാരണഭൂതനായരാണ്, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. ബ്രഹ്മസംഹിതനും ബ്രഹ്മാവ് അത് തന്നെ പറയുന്നു അല്ലെ. ശരാ പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം അല്ലെ. എന്താണ് ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത്. അപ്പോ ആ ഭഗവാന് പ്രത്യേകമായിട്ട് യാതൊരു കാരണവും നിഷ്കാരണായ എന്ന് ആ ഗജേന്ദ്രൻ തന്നെ പറയുന്നു.
അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് അല്ലെ. ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ്. നമുക്കൊക്കെ ചെറിയ സ്വാതന്ത്ര്യമുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള ആ ചെറിയ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗം ചെയ്തതുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ബദ്ധജീവാത്മാക്കളായിട്ട് ഈ ഭൗതിക ലോകത്തിൽ കഴിയുന്നത്. ഇവിടെ പറയുന്നു ഭഗവാനെ അമോഘലീല എന്ന് ആ ഭഗവാന്റെ ലീലകളെ വിശേഷിപ്പിക്കുന്നു അല്ലെ. ഭഗവത് സൃഷ്ടി യാതൊന്നും തന്നെ ശോചനീയമല്ലാത്തതിനാൽ ഇവിടെ ഭഗവാനെ അമോഘലീല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അമോഘലീല എന്നതിന് ഇവിടെ വേർഡ് അർത്ഥം കൊടുത്ത കുറ്റമറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അല്ലെ. നമ്മൾ ചെയ്യുന്നതിലൊക്കെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടാവും അല്ലെ, എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടാവും, എന്തെങ്കിലും എന്താണ് ആ പരിപൂർണത ഉണ്ടായില്ല അല്ലെ. എന്നാൽ ഭഗവാന്റെ ആ ലീലകൾ, ഭഗവാൻ ചെയ്യുന്നതൊക്കെ പരിപൂർണമായിട്ടുള്ളതാണ് അല്ലെ. ഭഗവത് സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വയം ആപത്തിൽ അകപ്പെടുന്നു. നമുക്കറിയാം ഭഗവാനോട് ശത്രുത പുലർത്തിയിട്ടുള്ളതും അല്ലെ, ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ അവരൊക്കെ ആപത്തിൽ അകപ്പെടുന്നുണ്ട്. ഇവിടെ പറയുന്നു ഭഗവാൻ സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ ഷഡ്വിഭൂതികളാൽ സമ്പൂർണനായി പരിസേവിതനാകിയാൽ ഭഗവാൻ സമസ്ത ഭൗതിക ക്ലേശങ്ങൾക്കും അതീന്ദ്രിയനാകുന്നു. പ്രകാരം ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ അധിപനാകുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഒക്കെ നിയന്താവ്, അതിൻ്റെയൊക്കെ അധിപൻ ഭഗവാനാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളെ വീണ്ടെടുക്കുവാൻ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സ്വയം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും കാലോചിതമായി ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ഭഗവാനെ ലവലേശം ബാധിക്കുന്നില്ല. പരിമളം വമിപ്പിക്കുന്ന പദാർത്ഥവുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാൻ ഉപരിപ്ലവമായി മാത്രമേ ഈ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുന്നുള്ളൂ. ആകയാൽ സർവ്വവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ തന്നെയും അദൈവിക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല അല്ലെ. ഭഗവാൻ എന്താണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഈ ഭൗതിക പ്രകൃതിയെങ്കിലും ഭഗവാൻ അതിൽ നേരിട്ട് ഉൾപ്പെടുന്നില്ല അല്ലെ. അതുകൊണ്ട് ഇവിടെ എന്താ പറയുന്നത്, ആ എന്താണ് നമുക്ക് എന്തെങ്കിലും സുഗന്ധം ഉണ്ടാക്കുന്ന പദാർത്ഥം നമ്മൾ അത് നേരിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിലും അതിൻ്റെ മണം അല്ലെ, അതിൻ്റെ വാസന എല്ലായിടത്തും ലഭിക്കും അല്ലെ. അതുപോലെ ഭഗവാൻ ഉപരിപ്ലവമായി മാത്രമേ ഈ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുന്നുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നേരിട്ട് ഭഗവാൻ ഇതിലൊന്നും ബന്ധപ്പെടുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ്, സർവ്വവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ തന്നെ അദൈവിക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല അല്ലെ. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്കും മറ്റുള്ള അവർക്കൊന്നും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു ഭക്ത്യാമാമ വിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ സമീപിക്കുവാനാവൂ അല്ലെ. ഭഗവാന്റെ സേവനത്തിലൂടെ, ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ അങ്ങനെയൊക്കെ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. വേറെ ഇന്നൊരു വിശേഷ ദിവസം കൂടിയുണ്ട്. ഭഗവാന്റെ ആ പ്രിയ ഭക്തനായിട്ടുള്ള ശ്യാമാനന്ദ പണ്ഡിറ്റ് അദ്ദേഹം ഭഗവാന്റെ ലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ദിനമാണിന്ന്. ഭഗവാന്റെ വൃന്ദാവനത്തിലെ സേവനങ്ങളൊക്കെ, ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് പേര് ദുഃഖി കൃഷ്ണദാസ് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യാഗുരു ഹൃദയ ചൈതന്യ എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് അദ്ദേഹം ശ്യാമാനന്ദ പണ്ഡിറ്റ് ദുഃഖി കൃഷ്ണദാസ് പിന്നീട് വൃന്ദാവനത്തിലേക്ക് വരികയും ജീവഗോസ്വാമിയിൽ നിന്നും ശിഷ്യത്വം സ്വീകരിക്കുകയുമുണ്ടായി. അങ്ങനെ ജീവഗോസ്വാമിയുടെ നിർദ്ദേശമനുസരിച്ച് വൃന്ദാവനത്തിലെ അവിടെ ഭഗവാന്റെ ലീലകൾ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ അവിടെ വൃത്തിയാക്കുന്ന, അതൊക്കെ അടിച്ചു വൃത്തിയാക്കുന്ന സേവയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരിക്കലും അവിടെ
വൃത്തിയാക്കുന്ന അവസരത്തിൽ ആ ഭഗവാന്റെ ലീലകൾ നടക്കുന്ന നിധിവനത്തിൽ അത് വൃത്തിയാക്കുന്ന അവസരത്തിൽ അവിടെ ഒരു പാദസരം കിട്ടുകയുണ്ടായി. അപ്പോ ആ പാദസരം അത്രയും സൗന്ദര്യമുള്ളത്, അത്രയും ആകർഷകമായിട്ടുള്ളതായിരുന്നു. അപ്പോ ആ ശ്യാമാനന്ദ പണ്ഡിതന് മനസ്സിലായി ഇത് ഒരു സാധാരണ വ്യക്തിയുടേതല്ല. അങ്ങനെ അത് സൂക്ഷിച്ചു വെക്കുകയുണ്ടായി. അപ്പോൾ അതിനെ തെരഞ്ഞുകൊണ്ട് പിന്നീട് ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീ വരികയുണ്ടായി. ഇത് എൻ്റെ മകളുടേതാണ്, ഇത് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ വരികയുണ്ടായി. ഒരു പാദസരം കളഞ്ഞു കിട്ടിയിട്ടുണ്ടോ, അതെൻ്റെ മകളുടേതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വേഷം മാറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പാദസരം ശ്രീമതി രാധാറാണിയുടെ ആയിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് വൃന്ദാവനത്തില് ഇപ്പോഴും ലീലകൾ നടക്കുന്നുണ്ട്. അവിടെ നിധിവനത്തിലൊക്കെ അവിടെയുള്ള ഒരു ചെറിയ ക്ഷേത്രത്തിൽ അവിടെ ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ മെത്തൊക്കെ വിരിച്ചു വെച്ച് പൂവൊക്കെ കൊണ്ട് അലങ്കരിച്ച് എല്ലാ വിധത്തിലും എല്ലാ സജ്ജീകരണം ചെയ്യും. അവിടെ വേറെ ആരും രാത്രികാലങ്ങളിൽ വേറെ ആരും പക്ഷിമൃഗാദികൾ പോലും അവിടെ പ്രവേശിക്കില്ല. എന്നാൽ വീണ്ടും രാവിലെ പൂജാരി വരുമ്പോഴൊക്കെ അതൊക്കെ ഉപയോഗിച്ചതായിട്ട് എല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും ലീലകള് വൃന്ദാവനത്തില് നടക്കുന്നുണ്ട്. വൃന്ദാവനം പരിത്യജ പദം ഏകന്ന ഗച്ഛതി. എന്താണ് ഭഗവാൻ ഒരടി പോലും വൃന്ദാവനം വെച്ചിട്ട് എവിടേക്കും പോകുന്നില്ല. വൃന്ദാവനത്തിൽ തന്നെ ഭഗവാൻ ഇപ്പോഴും ഉണ്ട് അല്ലെ. നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ. നമ്മുടെ കണ്ണുകൾക്ക് എന്താണ് അജ്ഞാന തിമിരാന്തസ്യ നമ്മൾ പറയല്ലേ, അജ്ഞാനമകൻ തിമിരം വായിച്ചു. എന്നാല് പ്രേമാഞ്ജന ചുരിത ഭക്തി, പ്രേമത്തിന്റെ അഞ്ജനം എഴുതി കഴിഞ്ഞാല് നമുക്ക് ആ ഭഗവാനെ കാണാൻ, ഭഗവാന്റെ നിത്യലീലകളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ വൃന്ദാവനത്തിലൊക്കെ ഇപ്പോഴും ആ ലീലകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ശ്യാമാനന്ദ പണ്ഡിറ്റിന് അവിടെ സേവനം ചെയ്ത് അവിടെ വൃത്തിയാക്കുന്ന അവസരത്തിൽ ഒരു പാദസരം ലഭിക്കുകയുണ്ടായി. അപ്പൊ അത് സൂക്ഷിച്ചു. അത് കൊടുത്തില്ല. ആ വൃദ്ധശ്രീ വന്ന് ചോദിച്ചപ്പോഴും കൊടുത്തില്ല. ഇതിന്റെ യഥാർത്ഥ ഉടമ വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വന്നിട്ടുള്ളത് രാധാറാണിയുടെ സഖിയായിട്ടുള്ള ലളിതാ സഖിയായിരുന്നു. പിന്നെ പറഞ്ഞു യഥാർത്ഥ ഉടമ തന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കൊടുക്കും എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ രാധാറാണി തന്നെ അവിടെ ശ്യാമാനന്ദ പണ്ഡിറ്റിന്റെ അടുത്ത് വരികയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് ആ അനുഗ്രഹങ്ങൾ നൽകിയുണ്ടായി. അദ്ദേഹത്തിന് ആ പാദസരം കൊണ്ട് ഒരു തിലകം ചാർത്തി കൊടുക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ട് രാധാറാണി തിരിച്ചു പോവുകയുണ്ടായി. അപ്പോ അന്നു മുതൽ അദ്ദേഹത്തിന് വളരെ നല്ല തേജസ്സായിരുന്നു. അദ്ദേഹം അതുവരെ ദുഃഖി കൃഷ്ണ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പിന്നെ ശ്യാമാനന്ദ പണ്ഡിറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടു. ശ്യാമാനന്ദ അല്ലെ, ശ്യാമൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അല്ലെ, ഭഗവാന്റെ നിത്യസേവകൾ ചെയ്യുന്ന, ഭഗവാനെ ആനന്ദങ്ങൾ നൽകുന്നു. അപ്പോ അങ്ങനെ പിന്നീട് എല്ലാവരും അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ രാധാറാണിയുടെ ആ കാരുണ്യം ലഭിച്ചതിന് ശേഷം വളരെ തേജസ്സുള്ളതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. എന്നാൽ അവരോടൊന്നും പറഞ്ഞില്ല. തൻ്റെ ഗുരുവായിട്ടുള്ള ജീവഗോസ്വാമിയോട് പറയുകയുണ്ടായി ഈ ലീലകളെ കുറിച്ചിട്ട്. ഇങ്ങനെ ഞാൻ അവിടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ രാധാറാണി തന്നെ നേരിട്ട് വന്ന് എനിക്ക് തിലകമൊക്കെ വെച്ച് തരികയുണ്ടായി ആ ആഭരണം കൊണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജീവഗോസ്വാമി പറഞ്ഞു, ഇത് നീ മറ്റാരിടത്തും പറയരുത്. ഇത് രാധാറാണിന്റെ അനുഗ്രഹത്തെ കുറിച്ചിട്ട് മറ്റാരോടും നീ പറയരുത്. നീ ഭഗവാന്റെ നിത്യലീലയിലുള്ള ആളാണ്. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയുള്ള അനുഗ്രഹം ലഭിച്ചിട്ടുള്ളത്. നിന്റെ ആ സ്വരൂപാവസ്ഥ മറ്റാരിടത്തും പറയരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഫലം അതിന് പ്രകാരം ശ്യാമാനന്ദ പണ്ഡിറ്റ് മറ്റാരോടും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശിഷ്യാഗുരു ഹൃദയ ചൈതന്യ വരികയും അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം അത് പറയാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ്? ജീവഗോസ്വാമി പറഞ്ഞല്ലേ, ഷഡ്ഗോസ്വാമിമാരിൽ പ്രധാനിയാണ് ജീവഗോസ്വാമി, ചൈതന്യ മഹാപ്രഭുവിന്റെ നേരിട്ടുള്ള ശിഷ്യ അല്ലെ. അപ്പോ അദ്ദേഹം പറഞ്ഞത് കൊണ്ട് മറ്റേ ഗുരുവിനോട് പറഞ്ഞില്ല, ഹൃദയ ചൈതന്യോട് പറഞ്ഞില്ല. ആ ഹൃദയ ചൈതന്യ ദേഷ്യം പിടിച്ചു, കുറെ വഴക്കൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താണ് ഒരു ഭക്തനോട് അപരാധം ചെയ്തു. ഹൃദയ ചൈതന്യ എന്ന് അദ്ദേഹത്തിന് പേര് വന്നത് തന്നെ അദ്ദേഹം സങ്കീർത്തനം ചെയ്യുന്ന അവസരത്തിൽ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് കയറുകയുണ്ടായി. ആ സങ്കീർത്തനം കേട്ടിട്ട് നൃത്തം ചെയ്ത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് കയറി പോവുകയുണ്ട്. അപ്പൊ അന്ന് മുതലാണ് അദ്ദേഹത്തെ ഹൃദയ ചൈതന്യ എന്ന് പറഞ്ഞത്. ഇങ്ങനെ അപരാധങ്ങൾ ഭക്തന്റെ അടുത്ത് അപരാധം ചെയ്തപ്പോഴേ എന്തായി, ആ ഹൃദയത്തിലുള്ള ചൈതന്യ മഹാപ്രഭു ഭഗവാൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയുണ്ടായി. അദ്ദേഹത്തിന് പിന്നീട് ഒരു ശൂന്യത അനുഭവപ്പെടുകയുണ്ടായി. അതുവരെ നല്ല
രീതിയിൽ സേവനങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് പിന്നീട് അങ്ങനെ ഒരു ശൂന്യതയായിട്ട് അനുഭവപ്പെടും. എന്താണ്? ആ ഭഗവാന്റെ പ്രിയ ഭക്തന്റെ അടുത്ത് അപരാധം ചെയ്തു അല്ലെ. എന്തുകൊണ്ടാണ്? എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറയരുതെന്ന് തന്റെ ഗുരുവായിട്ടുള്ള ആ ജീവഗോസ്വാമി പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ പ്രവർത്തിച്ചത് അല്ലെ. അപ്പോ അങ്ങനെ അദ്ദേഹം പിന്നീട് എല്ലാവരാലും ആദരിക്കപ്പെട്ടു. ആ സമയത്ത് തന്നെയാണ് പിന്നീട് നരോത്തമദാസ് താക്കൂർ പിന്നെ ശ്യാമാനന്ദ പണ്ഡിറ്റ്, നരോത്തമദാസ് താക്കൂർ, ശ്യാമാനന്ദ പണ്ഡിറ്റ്, പിന്നെ ശ്രീനിവാസ് ആചാര്യ, ഇവര് 3 പേരാണ് പിന്നീട് ജീവഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം ഈ 3 പേരും നരോത്തമദാസ് താക്കൂർ, ശ്യാമാനന്ദ പണ്ഡിറ്റ്, പിന്നെ അവർ 3 പേരും കൂടിയിട്ടാണ് പിന്നീട് കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിച്ചത്. അവര് ഗ്രന്ഥങ്ങളൊക്കെ മറ്റുള്ള ഓരോരോ സ്റ്റേറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് അവർ 3 പേരും കൂടിയിട്ട് എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോ ആ ഭഗവാന്റെ നിത്യലീലയുള്ള ആ ശ്യാമാനന്ദ പണ്ഡിറ്റിന്റെ ഭഗവാന്റെ നിത്യലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ദിനമാണിന്ന്. ഓക്കെ, അവരൊക്കെ ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ജരിമാരാണ്. അവരിവിടെ നമുക്കൊക്കെ കൃഷ്ണാബോധം നൽകാനായിട്ട്, നമുക്കൊക്കെ ആ ഭക്തി സേവനത്തെ കുറിച്ചൊക്കെ പഠിപ്പിച്ചു തരാനായിട്ട് ഇവിടേക്ക് അവതരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആചാര്യന്മാരുടെ ആ ദിനത്തിൽ, സുദിനത്തിൽ നമുക്ക് അവരെ കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ നമുക്കും ആ കൃഷ്ണഭക്തി ലഭിക്കും. അവരുടെ കാരുണ്യം, ആചാര്യന്മാരുടെ ഒക്കെ കാരുണ്യം ലഭിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, കൂടുതൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാനും നമുക്കൊക്കെ സാധിക്കട്ടെ. ആ ആചാര്യന്മാരുടെ ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ ഹരേ രാമ ഹരേ, രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് की जय, गुरु महाराज की जय, तागर ब्रह्मानंदे हरि हरि बोल.